Vedasri of Standard 5 has secured first prize in zonal and third prize in regional competition for Malayalam recitation. Is now presenting a Malayalam recitation. മലയാളം കവിതാ പാരായണത്തിൽ സോണൽ തല മത്സരത്തിൽ 1ാം സ്ഥാനവും റീജിയണൽ മത്സരത്തിൽ 3ാം സ്ഥാനവും കരസ്ഥമാക്കിയ ബിഷപ്പൂരിന്റെ അഭിമാനമായി മാറിയ 5ാം ക്ലാസ് വിദ്യാർത്ഥി കുമാരി വേദശ്രീ മനോഹരമായ ഒരു കവിത നമുക്കായി ആലപിക്കുന്നു. ശ്രീ സച്ചിദാനന്ദന്റെ ആത്മഹത്യ ചെയ്ത കർഷകൻ വെള്ളത്തെക്കുറിച്ച് സംസാരിക്കുന്നു. വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു, കാരണവന്മാരുടെ പ്രാർത്ഥനയിലലിഞ്ഞ് അത് ഉറവകളുടെ സൂര്യകാന്തിയായി ഭൂമിയിൽ വിരിഞ്ഞിറങ്ങി. വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു, കാരണവന്മാരുടെ പ്രാർത്ഥനയിലലിഞ്ഞ് അത് ഉറവകളുടെ സൂര്യകാന്തിയായി ഭൂമിയിൽ വിരിഞ്ഞിറങ്ങി. ആ അമൃത് പിന്നെ അരുവികളായി വെള്ളം ഞങ്ങളുടെ മാതൃഭാഷയായി, അതിലൂടെ വിളവും വെളിവും നേടി ഞങ്ങൾ തലമുറകളോട് സംസാരിച്ചു. ഞങ്ങളുടെ നാടിനു പേര് പുഴകളുടെ നാടെന്നായിരുന്നു, പുഴകളായിരുന്നു ഞങ്ങൾക്ക് തേനും വയമ്പും, അവയായിരുന്നു മുലപ്പാൽ പിള്ളതൊട്ടിൽ താരാട്ട്. കുട്ടിക്കാലത്ത് പുഴകളുടെ പേരുകൾ ഉരുവിട്ടു ഞങ്ങൾ, പേടിയും ദീനവും മാറ്റി. മുതിർന്നപ്പോൾ പുഴകൾ ഞങ്ങളുടെ ഉച്ഛ്വാസത്തിന് വാത്സല്യത്തിന്റെ ഈർപ്പം പകർന്നു. ഞങ്ങളുടെ ശബ്ദം വെള്ളച്ചാട്ടങ്ങളുടേതായിരുന്നു, ഞങ്ങളുടെ ധമനികൾ അറിയപ്പെട്ടത് പേരാറെന്നും പെരിയാറെന്നുമായിരുന്നു. നാടീകൾ പമ്പയെന്നും കബനിയെന്നും, വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു. ഭൂമിയുടെ ഉദരം നിറയെ ജലമായിരുന്നു, 1000 വസന്തങ്ങൾക്കുള്ള വിത്തുകൾ അതിലൊഴുകി നടന്നു. വേരുകൾ നീരിനെ ഇക്കിളികൂട്ടി, അതിനെ കണിക്കൊന്നയും ഓണപ്പൂക്കളവും പാതിര നിലാവുമാക്കി. ഞങ്ങളുടെ കവികളെ ലഹരി പിടിപ്പിച്ചു. വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു. ഇനിയും ഞങ്ങളുടെ പുഴകളിൽ പൗർണമി നിലാവ് പോലെ തെളിനീർ നിറയും വരെ എൻ്റെ ആത്മാവ് ശമിക്കുകയില്ല.
പാടും തൊടികൾ കാടുകളെ വീണ്ടും വിളിച്ചുണർത്തും വരെ എൻ്റെ ആത്മാവ് ശമിക്കുകയില്ല. എൻ്റെ ആത്മാവ് ശമിക്കുകയില്ല. Thank you, Vedasri, for the beautiful performance. A bright